ഹലോ മൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഈ ചാനൽ വഴി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ റിപ്പയറിങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോസുകളാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത് 1978 കാലഘട്ടത്തിൽ അക്കായി ഓഡിയോ കമ്പനി ഇറക്കിയ AM2450 എന്ന് പറഞ്ഞ ആംപ്ലിഫയറിൻ്റെ റിപ്പയറിങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോ. ഇതിൻ്റെ ഫുൾ റാക്ക് സിസ്റ്റത്തിൻ്റെ വീഡിയോ അടുത്ത വരുന്ന പാർട്ടുകൾ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ റാക്ക് ഓഡിയോ സിസ്റ്റത്തിൻ്റെ ആംപ്ലിഫയറായ AM2450ൻ്റെ കംപ്ലൈൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പവർ ചെയ്യാണ്. പവർ ഓണാക്കിയിട്ടുണ്ട്, പക്ഷേ റിലേ ഇപ്പോൾ ഓണായിട്ടുണ്ട്. കട്ട് ഓഫായി, വീണ്ടും കട്ട് ഓഫ് ആയിട്ടിരിക്കുകയാണ്. റിലേ പ്രൊട്ടക്റ്റഡ് ആണ്, അതുകൊണ്ട് റിലേ ഇപ്പം കട്ട് ഓഫ് ആയിട്ടുണ്ട്, വീണ്ടും ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു നോയ്സ് വരുമെന്ന് തോന്നുന്നു. നമുക്കത് സ്പീക്കർ ഓൺ ചെയ്ത് നോക്കാം. ഒരു നോയ്സാണ്, ലെഫ്റ്റ് സൈഡിൽ ഒരു നോയ്സാണ് വരുന്നത്. എൻ്റെ വോളിയം വന്നിട്ട് മിനിമത്തിൽ തന്നെയാണ്. വോളിയത്തിൽ കാര്യമില്ല, വോളിയം കൂട്ടിയാലും വേരിയേഷൻ ഒന്നുമില്ല. ഉണ്ടാവും, മിനിമത്തിലാണ് വോളിയം പോകുന്നത്. വോളിയം കൊടുത്തിട്ടില്ല. ട്യൂണർ ഓഫാണ്, ഇത് ഓഫാണ്. ഉണ്ടോ, കട്ട് ഓഫായി. വീണ്ടും റിലേ കട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞു. അത് ഒരുപാട് സമയം നമ്മളിങ്ങനെ ഇട്ടിരിക്കുന്നതിൻ്റെ സ്പീക്കർ ഡാമേജ് ആക്കാനുള്ള ഒരു കാരണം ആവും. അത് സ്പീക്കർ ഡാമേജ് ആയി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം ഉണ്ടോ, വീണ്ടും ഓണായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ സ്പീക്കർ ഓഫ് ചെയ്യാണ്. വീണ്ടും അത് അല്ലെങ്കിൽ തന്നെ ഓണാവുന്നു, തനിയെ ഓണാവുന്നു. വീണ്ടും നോയ്സ് ആയിരുന്നു. ഉണ്ടോ, ഇതിൻ്റെ വോളിയം അപ്പോൾ മിനിമത്തിലാണ് ഇരിക്കുന്നത്. ഇതാണ് കൂടുന്നത്. ഈ ആംപ്ലിഫയറിൻ്റെ രണ്ടാമത്തെ പ്രോബ്ലം നമുക്ക് നോക്കാം. ഉണ്ടോ, ഓഫായി. ഓഫായി വീണ്ടും. ഇതാണ് ഇതിൻ്റെ മറ്റൊരു കംപ്ലൈൻറ്റ്, ഓഫായി. ഇനി നമുക്ക് ഈ കംപ്ലൈൻറ്റുള്ള ആംപ്ലിഫയർ ഈ റാക്കിൽ നിന്ന് അയച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ഈ റാക്ക് നമുക്ക് ചരിച്ച് കിടത്താവുന്നതാണ്. സ്റ്റാൻഡ് ബൈയിലായിരിക്കുമ്പോൾ ആംപ്ലിഫയറൊക്കെ അയച്ചെടുക്കണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു വെയിറ്റ് ഫീൽ ചെയ്യുന്നതായിരിക്കും. അതുമാത്രമല്ല, അതിൻ്റെ സൈഡിലുള്ള ബാക്കിയുള്ള ഉപകരണങ്ങൾ തട്ടി അതിൻ്റെ വക്കുകളൊക്കെ ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. അതിന് പകരം ഇങ്ങനെ ചരിച്ച് കിടത്തി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് അയച്ചെടുക്കാൻ സാധിക്കും. റാക്കിൽ നിന്ന് നമ്മൾ ആംപ്ലിഫയർ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ആംപ്ലിഫയറിൻ്റെ കവർ നമുക്ക് റിമൂവ് ആക്കാം. അതിനുശേഷം അതിൻ്റെ ആംപ്ലിഫയറിൻ്റെ ഉൾവശത്തിൻ്റെ ഏകദേശം നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അത് നോക്കിയ ശേഷം നമുക്ക് ഇതിൻ്റെ സർവീസിങ്ങിലേക്ക് കടക്കാം. നോർമലി ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് മാത്രം ഈ കംപ്ലൈൻറ്റ്സ് വരുന്നതുകൊണ്ട് ഇത് കൂടുതലും അതിൻ്റെ ഡ്രൈ ആവാനാണ് സാധ്യത കൂടുതൽ. വിൻറ്റേജ് ആംപ്ലിഫയർ ആയതുകൊണ്ട് തന്നെ
ഡ്രൈ സോൾഡറിങ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആദ്യമായിട്ട് നമുക്ക് ഇത് ഡ്രൈ അടിച്ച ശേഷം എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ബാക്കിയുള്ള കമ്പോണൻസ് ചെക്ക് ചെയ്യാം. ഈ ആംപ്ലിഫയറിൻ്റെ ഉൾവശം നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ആദ്യമായിട്ട് കാണുന്ന ഈ ഫ്യൂസാണ് അതിൻ്റെ ഇൻപുട്ട് വോൾട്ടേജ് സെലക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. 3 ടൈപ്പ് വോൾട്ടേജ് സെലക്ഷൻ ഉണ്ട്. ഒന്ന് 110 ഉണ്ട്, 220 ഉണ്ട്, 240 ഉണ്ട്. മെയിൻ ട്രാൻസ്ഫോമർ കാണാം. അതിൻ്റെ തൊട്ടപ്പുറമായിട്ട് കാണുന്നതാണ് അതിൻ്റെ ഫിൽട്ടർ കപ്പാസിറ്റർ. 10,000 മൈക്രോഫാരഡാണ് ഒരു ഫിൽട്ടർ കപ്പാസിറ്റർ. അങ്ങനെ 2 എണ്ണമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്ന ഈ ബോർഡാണ് ഇൻപുട്ട് സെലക്ഷൻ ബോർഡ്. സെൻട്രലായിട്ട് കാണുന്ന ഈ IC ഉപയോഗിച്ചിട്ടാണ് ഫോണോ ബൂസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. സെൻട്രലായിട്ടിരിക്കുന്നതാണ് ഇതിൻ്റെ മെയിൻ ബോർഡ്. ഈ ബോർഡിനകത്ത് നമുക്ക് ആംപ്ലിഫയർ ഉണ്ട്, സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡുണ്ട്, റിലേ ഉണ്ട്. അങ്ങനെയുള്ള എല്ലാം ഈ സെൻട്രലിലുള്ള ബോർഡിലാണ് ഉള്ളത്. നമ്മൾ ആംപ്ലിഫയറിന് അഭിമുഖമായിട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ വരുന്നതാണ് ഇതിൻ്റെ റൈറ്റ് ചാനലായിട്ട് വരുന്നത്. അതിൽ തന്നെ A979 എന്ന് പറഞ്ഞ 5 ലെഗുള്ള ട്രാൻസിസ്റ്ററാണ് ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടായിട്ട് വരുന്നത്. അതേപോലെ തന്നെയാണ് ലെഫ്റ്റ് ചാനൽ. അതായത് നമുക്ക് സെറ്റിന് അഭിമുഖമായിട്ട് ഇരിക്കുമ്പോൾ നമ്മളുടെ റൈറ്റ് ഹാൻഡ് സൈഡിൽ വരുന്നതാണ് ഇതിൻ്റെ ലെഫ്റ്റ് ചാനൽ. ഏകദേശം 45 വാട്ട്സാണ് ഇതിൻ്റെ ഒരു ചാനലിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഈ ബോർഡിൽ നിങ്ങൾക്ക് ഒരു IC കാണാം. സ്റ്റാൻഡിങ് ടൈപ്പ് ഒരു IC കാണാവുന്നതാണ്. ഈ IC ഉപയോഗിച്ചാണ് ഇതിൻ്റെ വ്യൂ മീറ്ററിലേക്കുള്ള സിഗ്നലുകൾ കൺട്രോൾ ചെയ്യുന്നത്. അതിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ TA7318P. ഈ ബ്ലാക്ക് കളർ കാണുന്നതാണ് ഇതിൻ്റെ സ്പീക്കർ പ്രൊട്ടക്ഷൻ റിലേ. ഏകദേശം 24 വോൾട്ട് DC-യിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ റിലേയുടെ സർക്യൂട്ട് കൺട്രോൾ ചെയ്യുന്ന ട്രാൻസിസ്റ്ററുകളാണ് ഇതിൻ്റെ ബോട്ടം സൈഡിൽ കാണുന്നത്. ഈ കാണുന്ന ബോർഡാണ് അതിൻ്റെ വോളിയം കൺട്രോളിന് വേണ്ടിയിട്ടും ബാലൻസ് കൺട്രോളിന് വേണ്ടിയിട്ടും ഉപയോഗിച്ചിരിക്കുന്നത്. വോളിയം കൺട്രോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. അതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് വോളിയം അഡ്ജസ്റ്റ് ചെയ്യാവുന്നത്. അതിൻ്റെ തൊട്ട് താഴെ കാണുന്നതാണ് ബാസ് ടൂൾ ബോർഡ്. വ്യൂ മീറ്ററിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻ്റാണ് ഈ കാണുന്നത്. 2 വ്യൂ മീറ്ററിനും കൂടെ ചേർത്ത് ഒരൊറ്റ സിംഗിൾ ലൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ആംപ്ലിഫയർ വർക്കിംഗ് കണ്ടീഷനിലിരിക്കുമ്പോൾ ഏകദേശം 42 വോൾട്ടേജ് പ്ലസും 42 വോൾട്ടേജ് മൈനസുമാണ്
ഇതിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് ആയിട്ട് വരുന്നത്, മെയിൻ വോൾട്ടേജ്. ഫിൽട്ടർ കപ്പാസിറ്ററിൽ നമ്മൾ മെഷർ ചെയ്യുകയാണെങ്കിൽ ഏകദേശം 42 വോൾട്ടേജ് പ്ലസും 42 വോൾട്ടേജ് മൈനസുമാണ് വരുന്നത്. ഇത് ഡിസ്ചാർജ് നമ്മൾ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഇതിനകത്ത് ഈ കപ്പാസിറ്ററിൽ ചാർജ് വളരെയധികം സമയം നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ഇത് ഡിസ്ചാർജ് ചെയ്ത ശേഷം മാത്രമേ നമ്മൾ സർവീസിലേക്ക് കിടക്കാവുള്ളൂ. അത് നമുക്ക് നോക്കാം. ഇത് ഡിസ്ചാർജ് ചെയ്യുന്നത് നമ്മൾ ഡയറക്റ്റ് സ്കൂട്ടറിലോട്ട് ഷോർട്ട് ചെയ്ത് ഡിസ്ചാർജ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാത്ത ഏതാണ് മെത്തേഡ് ഉപയോഗിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ സെറ്റ് ഓഫ് ചെയ്ത ശേഷം നമുക്കിപ്പോൾ എത്ര വോൾട്ടേജ് ഇതിലുണ്ടെന്ന് നോക്കാം. ഓഫ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ 200 വോൾട്ടേജിലാണ് എൻ്റെ മൾട്ടിമീറ്റർ DC 200 വോൾട്ടേജിലാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. എൻ്റെ വോൾട്ടേജ് നമുക്കിപ്പോൾ എത്രയുണ്ടെന്ന് നോക്കാം. ഏകദേശം 30.4 വോൾട്ടേജാണ് ഒരു കപ്പാസിറ്ററിലുള്ളത്. 30.4. അടുത്ത കപ്പാസിറ്ററിൽ -30.9 വോൾട്ടേജ് ഉണ്ട്. ഈ ഓഫ് ചെയ്തിട്ടിരിക്കുന്ന ഈ കണ്ടീഷനിൽ തന്നെ ഇത്രയും വോൾട്ടേജ് അതിൽ സ്റ്റോറായി നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കിത് വളരെ സേഫായിട്ട് എങ്ങനെ ഡിസ്ചാർജ് ചെയ്യാം എന്ന് നോക്കാം. ആദ്യമേ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ട്രാൻസ്ഫോമറാണ്. അതിൻ്റെ ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി സൈഡാണ് എടുത്തിരിക്കുന്നത്. നമ്മളുടെ നോർമൽ ഒരു ട്രാൻസ്ഫോമറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് വെച്ചിട്ടാവുമ്പോൾ വളരെ സേഫായിട്ട് ഡിസ്ചാർജ് ചെയ്ത് പോകും. ഒട്ടും തന്നെ സ്പാർക്കില്ലാതെ നമുക്ക് അത് ഡിസ്ചാർജ് ചെയ്ത് കളയാൻ പറ്റും. ചാർജ് നന്നായിട്ട് ഡിസ്ചാർജ് ചെയ്ത ശേഷം നമുക്ക് ഒരിക്കൽ കൂടി വോൾട്ടേജ് മെഷർ ചെയ്യാം. ഇപ്പോൾ വോൾട്ടേജ് 0.3 വോൾട്ടേജേ ഉള്ളൂ ഡിസ്ചാർജ് ആയിട്ടുണ്ട് കപ്പാസിറ്റർ. ഇതിനകത്ത് 0.7 വോൾട്ടേജ് ഡിസ്ചാർജ് ആയിട്ടുണ്ട്. രണ്ടും ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സർവീസിലേക്ക് പോകാം. അതിൻ്റെ ഇനി നമുക്ക് ഈ ആംപ്ലിഫയറിൻ്റെ ബോട്ടം കവർ റിമൂവ് ചെയ്യാം. ഇതിൻ്റെ ബോട്ടം പോർഷനിലാണ് ഇതിൻ്റെ മെയിൻ ട്രാൻസിസ്റ്റർ എല്ലാം ഫിക്സ് ചെയ്തിരിക്കുന്നത്. മെയിൻ ട്രാൻസിസ്റ്ററാണ് നിങ്ങൾ കാണുന്നത്. ഇതിൽ നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് ഇത് ഇതിൻ്റെ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ടുകൾ ഡ്രൈ ആയി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ചെക്ക് ചെയ്യണം.
അതായത് വിൻറ്റേജ് ആംപ്ലിഫയർ ആയതുകൊണ്ട് കാലപ്പഴക്കം കൊണ്ടും ഈ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഡ്രൈ ആയി പോവുക ഒരുപാട് സാധ്യത കൂടുതലാണ്. അതോടൊപ്പം ഇതിൻ്റെ സോൾഡറിങ്ങും ഡ്രൈ ആയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് ആംപ്ലിഫയറിൻ്റെ മെയിൻ ബോർഡ് ചെക്ക് ചെയ്യാം. ഇതിലിപ്പം ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് വളരെ കുറവായിട്ടാണ് കാണുന്നത്. അത് നമുക്ക് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് തേച്ചിട്ട് അത് തിരിച്ച് നമുക്ക് ഉറപ്പിക്കാം, ഹീറ്റ് സിങ്കിലേക്ക് തിരിച്ചുറപ്പിക്കാം. ഇതുകൂടാതെ ഇതിൻ്റെ ബോർഡിൽ പലയിടത്തും ഡസ്റ്റ് എല്ലാം കൂടെ കട്ടിയായിട്ടുണ്ട്. അത് ഈ തണുപ്പ് സമയങ്ങളിൽ ഇതൊരു പ്രോബ്ലമായിട്ട് വരാറുണ്ട്. തണുപ്പടിച്ച് കഴിയുമ്പോൾ ഡസ്റ്റുമായി ചേർന്ന് ഒരു ഷോർട്ട് സർക്യൂട്ടിൻ്റെ ഒരു ഫലം ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ആ ഡസ്റ്റ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. ഈ രണ്ട് വലിയ ട്രാൻസിസ്റ്ററുടെ ഇടയ്ക്ക് ഒരു ചെറിയ ട്രാൻസിസ്റ്റർ ഒക്കെ നിങ്ങൾക്ക് കാണാം. ഈ ചെറിയ ട്രാൻസിസ്റ്റർ ഇത് ഡ്രൈവർ ട്രാൻസിസ്റ്ററാണ്. ഈ ഡ്രൈവർ ട്രാൻസിസ്റ്ററുകൾ ഈ ഹീറ്റ് സിങ്കിൻ്റെ ഇടയിലേക്കാണ് ഇവർ ഉറപ്പിച്ചിരിക്കുന്നത്. അത് C1815 ഇതിൻ്റെ നമ്പർ. ഈ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഫില്ല് ചെയ്ത ശേഷം നമുക്ക് ട്രാൻസിസ്റ്ററുകൾ ഹീറ്റ് സിങ്കിലേക്ക് ഫിക്സ് ചെയ്യാം.